മനോഹരമായ കാഴ്ചകൾ കൊണ്ടും ചരിത്രമുറങ്ങുന്ന സ്മാരകങ്ങൾ കൊണ്ടും സമ്പന്നമാണ് നമ്മുടെ രാജ്യം. ഒരുപാട് വിസ്മയങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഇന്ത്യക്ക് മറ്റൊരു പേരുകൂടി വരികയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമുള്ള രാജ്യം എന്ന പേര് ഇപ്പോൾ ഇന്ത്യക്കാണ്. ജമ്മു കാശ്മീരിലെ ചെനാബ് നദിക്ക് കുറുകെയുള്ള പാലത്തിന് ലോകാത്ഭുതങ്ങളിൽ ഒന്നായ ഐഫിൽ ടവറിനേക്കാൾ ഏകദേശം 29 മീറ്റർ, അതായത് 95 അടിയിൽ കൂടുതൽ ഉയരമുണ്ട്. ജമ്മു കാശ്മീർ മേഖലയിലെ ചെനാബ് നദിക്ക് മുകളിൽ 359 മീറ്റർ, ഏകദേശം 1180 അടി ഉയരത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. പതിറ്റാണ്ടുകളുടെ നിർമ്മാണത്തിന് ശേഷം ഉത്തരേന്ത്യയിലെ പാലം 2023 ഡിസംബർ അവസാനമോ 2024 ജനുവരിയിലോ സന്ദർശകർക്കായി തുറന്നു കൊടുക്കുമെന്ന് റെയിൽവേ മന്ത്രാലയം മാർച്ചിൽ പുതുക്കിയ പത്രക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ ലോകത്തിലെ ഏറ്റവും വലിയ പാലമുള്ള രാജ്യം എന്ന പേര് ചൈനയ്ക്കായിരുന്നു. ചൈനയിലെ ബെയ്പാൻജിയാങ് നദിക്ക് കുറുകെയുള്ള 275 മീറ്റർ ഉയരമുള്ള പാലമായിരുന്നു ഇത്. ഇതിനേക്കാൾ 84 മീറ്റർ ഉയരത്തിലാണ് ചെനാബ് റെയിൽ പാലം. ഏകദേശം 30,350 മെട്രിക് ടൺ ഉരുക്ക് 1315 മീറ്റർ നീളമുള്ള പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. പാലത്തിന്റെ അടിഭാഗത്തുള്ള ആർച്ച് ഷേപ്പ് ചെയ്യാൻ തന്നെ 10,620 മെട്രിക് ടൺ ഉരുക്കാണ് വേണ്ടിവരുന്നത്. -40 ഡിഗ്രി വരെയുള്ള വിവിധ താപനിലകളെയും മണിക്കൂറിൽ 266 കിലോമീറ്റർ വേഗത്തിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെയും ചെറുക്കാൻ ഈ പാലത്തിന് കഴിയും. 2004 പണി തുടങ്ങിയ ഈ പാലത്തിന് മുകളിലൂടെ 100 കിലോമീറ്റർ വേഗത്തിൽ പോകുന്ന ട്രെയിനുകൾ ഉൾക്കൊള്ളും. പാലത്തിന്റെ നിർമ്മാതാക്കൾ പറയുന്നതനുസരിച്ച് 120 വർഷമാണ് ഇതിന്റെ ആയുസ്. 1 കിലോമീറ്ററിലധികം നീളമുള്ള ഈ പാലത്തിന് 1400 കോടി രൂപയുടെ ചെലവാണ് ഉള്ളതെന്നാണ് അധികൃതർ പറഞ്ഞത്. കാശ്മീരിലുള്ള ഈ പാലം യാഥാർത്ഥ്യമാവുന്നതോടെ ഏതു കാലത്തും കാശ്മീരിലേക്ക് റെയിൽ മാർഗം എത്തിച്ചേരാൻ സഞ്ചാരികൾക്ക് സാധിക്കും. കാശ്മീർ താഴ്വരയെ ജമ്മുവുമായി ബന്ധിപ്പിക്കുന്ന ഉദംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായാണ് ചെനാബ് നദിക്ക് കുറുകെ ഈ ഉരുക്കുപാലം ഉയരുന്നത്. നിലവിൽ കാശ്മീർ താഴ്വരയെ ജമ്മു അടങ്ങുന്ന ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന യാത്രാമാർഗം ദേശീയ പാത 44 ആണ്. ഈ പാലം വരുന്നതോടെ ജമ്മു കാശ്മീരിന്റെ യാത്ര സുഗമമാകും. കാശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ട്രെയിൻ വഴി ബന്ധിപ്പിക്കുന്നത് താഴ്വരയ്ക്കും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങൾക്കും വ്യാവസായിക കാർഷിക മേഖലകളെ ഉത്തേജിപ്പിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. പാലവും അത് സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്ന വലിയ കണക്ടിവിറ്റിയും മേഖലയുടെ വികസനത്തിന്റെ മറ്റൊരു വലിയ വിജയമാണ്. വിൽസൺ സെന്ററിലെ സൗത്ത് ഏഷ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ മൈക്കൽ കുഗൽമാൻ പറഞ്ഞു. 2014 ദേശീയതയുടെയും ഭാവി മഹത്വത്തിന്റെയും വാഗ്ദാനവുമായി അധികാരത്തിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായ ചെനാബ് പാലം, വിശാലമായ റെയിൽ ലിങ്ക് പദ്ധതി എന്നിവ സാമൂഹിക ഏകീകരണത്തിനും രാഷ്ട്രീയത്തിനുമുള്ള ശക്തമായ ഉപകരണമായാണ് കണക്കാക്കപ്പെടുന്നത്.